നമസ്കാരം, ഫുഡ് ബാസ്ക്കറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കോളിഫ്ലവർ തോരനാണ്. ചോറിന്റെ കൂടെ സെർവ് ചെയ്യാവുന്ന ഒരു വ്യത്യസ്തമായ തോരനാണ്. അപ്പോൾ കോളിഫ്ലവർ തോരൻ എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് കാണാം. ഞാൻ എടുത്തു വെച്ചേക്കുന്ന ഒരു ചെറിയ കോളിഫ്ലവർ ആണ്. തണ്ടൊക്കെ മാറ്റി പീസസ് ആക്കി എടുക്കാം. കോളിഫ്ലവർ പീസസ് എല്ലാം ഒരു 3-4 മിനിറ്റ് ഉപ്പിട്ട വെള്ളത്തിൽ തിളപ്പിച്ചെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ കാറ്റർപില്ലറൊക്കെ മാറി കിട്ടും. കോളിഫ്ലവർ പീസസ് എല്ലാം കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്ത് വെച്ചേക്കുന്ന 5 ടേബിൾ സ്പൂൺ തേങ്ങ തിരുമിയത്, 17 ചെറിയ ഉള്ളി, 1 പച്ചമുളക്, 2 അല്ലി വെളുത്തുള്ളി, കുറച്ച് കരിയാപ്പില. കോളിഫ്ലവർ എല്ലാം കൊത്തി അരിഞ്ഞെടുക്കാം. കോളിഫ്ലവർ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. കോളിഫ്ലവറും തേങ്ങയും കൂടെ ഞെരടിയെടുക്കാം. ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പാൻ ചൂടാക്കാം. 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി ഇട്ട് കൊടുക്കാം. കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഉള്ളി ചെറുതായിട്ട് മൂത്ത് വരുന്നു. ഇത് മതിയാവും. അരിഞ്ഞു വെച്ചേക്കുന്ന കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഉപ്പിട്ട് കൊടുക്കാം. അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഓരോ 3-4 മിനിറ്റ് കൂടുമ്പോൾ തുറന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും അടച്ചു വെക്കാം. കോളിഫ്ലവറിന് നല്ല വേവ് ഉണ്ട്. ഒരിച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. കോളിഫ്ലവർ വെന്തിട്ടുണ്ട്. ഇത് മതിയാവും. ഇച്ചിരി ഡ്രൈ ആക്കി എടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ കോളിഫ്ലവർ തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സെർവിങ് ഡിഷിലേക്ക് ആക്കാം. കോളിഫ്ലവർ തോരൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കണം. വീണ്ടും വരിക. നന്ദി, നമസ്കാരം.